ഹായ്, വെൽക്കം ടു ഫാറ്റ്നസ് ഫസ്റ്റ്. ഫാറ്റ്നസ് ഫസ്റ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ മാസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഞങ്ങളുടെ കൂടെ ഒരു കുഞ്ഞു വാവ കൂടി വന്നത് കാരണം ചാനലിലേക്ക് ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി തൊട്ട് പുതിയ വ്ളോഗുകളും കുക്കിംഗ് വീഡിയോസുകളും ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈമുള്ളപ്പോഴൊക്കെ ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, മുന്നേ ഉള്ളതുപോലെ തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ മാസങ്ങളായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് കാരണം ഇന്ന് ഒരു മധുരം വെച്ചിട്ടുള്ള ഒരു റെസിപ്പി വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താ റെസിപ്പി അല്ലേ? അതിപ്പോൾ പറയുന്നില്ല, നമുക്ക് കണ്ടു നോക്കാം. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്, അതിപ്പോൾ വേണ്ട, ചാനലിൻ്റെ അവസാനം പറയാം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഫലൂദയാണ് ഇന്നത്തെ താരം. ഫലൂദയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ സേമിയത്തിൻ്റെ നുറുക്കാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് തിളച്ചാൽ തന്നെ ഇത് കറക്റ്റ് വേവായിരിക്കും. അതിൽ കൂടെ തന്നെ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഷുഗർ കൂടെ ആഡ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ സേമിയ കറക്റ്റ് വേവായിട്ടുണ്ട്, ഇത്ര വേവ് മാത്രം മതി. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. എന്നതിന് ശേഷം മാറ്റിവെക്കാം. വേവിച്ചു വെച്ച സേമിയം ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാംഗോ എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് ഫലൂദയിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ബേസിൽ സീഡ്സ് ആണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കുറച്ച് ഒരു 15 മിനിറ്റ്സോ അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഇതും മാറ്റിവെക്കാം. അടുത്തത് നമുക്ക് ആവശ്യമായിട്ട് ഫലൂദയിലേക്ക് ഫ്രൂട്ട്സുകളാണ്. ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ടും ഇത് ഈ ഫലൂദയിലേക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡാണ്, രണ്ടോ മൂന്നോ ടീസ്പൂണ് മിൽക്ക് മെയ്ഡ്. ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ടിലേക്ക് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് ഷുഗർ യൂസ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ മിൽക്ക് മെയ്ഡ് നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ആ ഫലൂദ കഴിക്കുമ്പോൾ ആ ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ടൈമിൽ നല്ലൊരു സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് നമുക്ക് ഫലൂദയിലേക്ക് ജെല്ലിയാണ് ആവശ്യം. മൂന്ന് ഫ്ലേവറിലുള്ള മൂന്ന് ജെല്ലി ഞാനിവിടെ തയ്യാറാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിവെക്കാം. അടുത്തത് വേണ്ടത് സ്ട്രോബെറി മിൽക്കാണ് നമ്മുടെ റോയൽ ഫലൂദയിലേക്ക് വേണ്ടത്. അത് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഫലൂദ ഉണ്ടാക്കി തുടങ്ങാം. അതിനു വേണ്ടി രണ്ട് ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഫസ്റ്റ് ബേസായിട്ട് ഓരോരു സ്കൂപ്പ് വനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സേമിയത്തിൻ്റെ മിക്സ് രണ്ട് ഗ്ലാസ്സിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതിൻ്റെ മുകളിൽ ഓരോരോ ടീസ്പൂൺ ബേസിൽ സീഡ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ലെയറായിട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സ്ട്രോബെറി മിൽക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓരോരോ സ്കൂപ്പ് സ്ട്രോബെറി ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ജെല്ലി, അത് ഡിഫറെൻ്റ് കളേഴ്സിലുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വനില ഐസ്ക്രീം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് കുറച്ച് ഫ്രൂട്ട്സ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായി കുറച്ച് ബേസിൽ സീഡ്സ് കുറച്ച് സ്ട്രോബെറി മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുകളിലായിട്ട് വീണ്ടും ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടുള്ള ജെല്ലികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനലി ഇതിൻ്റെയൊക്കെ മുകളിലായിട്ട് ഓരോരോ സ്കൂപ്പ് വനില ഐസ്ക്രീം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിഡു കിഡിലിൻ റോയൽ ഫലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും പിന്നെ കുറച്ച് ജെല്ലീസും ചെറീസും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അത് ഓരോരോ ഐഡിയ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടിപൊളിയല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റ് ആണ്. പിന്നെ അതേപോലെ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോസുമായി വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.